പേടിച്ചിട്ടാണ് അവിടെ അങ്ങോട്ട് വിളിച്ചത് അവിടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലാണെങ്കിൽ देखो सीधे देखो सीधे देखो बुलाओ बुलाओ जोर से मिलने जाएगा उसके पास हेलो हेलो और देखना हाथी छोड़ देंगे तुमको हाथी के पास मिलिएगा हाथी से। अरे नहीं चलो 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 नहीं हाथी के पास चल रे चली चली जल्दी हाथी देख लिया ना। തുമ്പേ മാക്കുക ആ പറ്റിയത് പിടിച്ച് തൊട്ടേ ഇന്നെ തൊടാൻ വന്ന് അതാ പറ്റിയത് നോടി. സ്പീഡോ കിട്ടിയ കിടന്നാൽ പിന്നെ അടിക്കരുതെന്ന് അമ്മൂട്ടി പറഞ്ഞു. ಆರ್ಡರ್ ಕಾಪಿ ನಂಬರ್ ಅಂತ ಹೇಳ್ಬಿಟ್ಟು ಆರ್ಡರ್ ಕಾಪಿ ನಂಬರ್ ಇದೆ, ಅದನ್ನ ಹಾಕ್ಬಿಟ್ಟು ವಿ ಹ್ಯಾವ್ ರಿಸೀವ್ಡ್ ದ ಆರ್ಡರ್ ಕಾಪಿ ಫ್ರಮ್ ಡಿಪಾರ್ಟ್ಮೆಂಟ್. ये नहीं ताजी की बात